ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബോട്ടിൽ ആർട്ട് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. ഇതൊക്കെ ഞാൻ കുറച്ച് മുന്നേ ചെയ്തു വെച്ച ബോട്ടിൽസ് ആണ്. ഇന്ന് നമ്മൾ ഒരു ബോട്ടിൽ എങ്ങനെ ആംഗ്രി ബേർഡിനെ വരക്കാന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഒന്ന് എൻ്റെ കൂടെ എൻ്റെ മോനും ഉണ്ട് പെയിൻറ് ചെയ്യാൻ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവന് ബോട്ടിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പെയിൻറ് ചെയ്യുമ്പോൾ അവന് ബോട്ടിൽ കിട്ടിയില്ല വെച്ചാൽ അവന് ഭയങ്കര പ്രശ്നം. അപ്പോൾ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു റെഡ് അക്രിലിക് പെയിൻ്റാണ്. റെഡാണ്, നല്ല ഡാർക്ക് റെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഷാണ്, ഫ്ലാറ്റ് ബ്രഷ്, പിന്നെ തിൻ ബ്രഷ്, എല്ലാ ബ്രഷും നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ബ്രഷൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് തന്നെ യൂസ് ചെയ്യാം, നമുക്ക് സൗകര്യത്തിനനുസരിച്ച്. നമുക്ക് ആദ്യം ഈ ബോട്ടിലിൽ ഒരു ഫസ്റ്റ് കോട്ട് ഫുള്ളായിട്ട് ഒരു റെഡ് കോട്ട് അടിക്കണം. അതിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഫ്ലാറ്റ് ബ്രഷ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലാച്ചാൽ സ്പോഞ്ച് ഇല്ലേ, ഞാൻ യൂസ് ചെയ്തുള്ളപ്പോൾ ഈ പാത്രം കഴുകുന്ന സ്പോഞ്ചാണ്, അത് വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആവശ്യത്തിനുള്ള റെഡ് കളർ എടുക്കുകയാണ്. റെഡ് കളർ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുക. കുറേശ്ശെ ആയിട്ട് നമ്മൾ ഈ ട്യൂബിൽ നിന്ന് എടുക്കുന്നതാവും നല്ലത്, അല്ലെങ്കിൽ ഈ കളറ് നാശമായിപ്പോൾ. എന്നിട്ട് കുത്തിയിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. എയറോ പിന്നെ സ്പേസോ ഒന്നും വരാത്ത രീതിയിൽ നമുക്ക് കോട്ടിങ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് പെർഫെക്റ്റ് ആയിന്ന് തോന്നിയില്ല വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും രണ്ടാമതായിട്ട് ഇത് ഉണങ്ങിയതിന് ശേഷം രണ്ടാമതായിട്ട് ഒരു കോട്ടും കൂടി കൊടുത്താൽ നല്ല പെർഫെക്ഷനിൽ നമുക്ക് കിട്ടും. രണ്ടാമത്തെ കോട്ട് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റേത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇതാ എൻ്റെ മോൻ ഇവിടെ കാര്യമായിട്ട് ഇതാ പെയിൻറ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് പെയിൻറ് ചെയ്യാനൊക്കെ. അപ്പം ഞാനത് സപ്പോർട്ട് ചെയ്യാറുണ്ട്. നമ്മൾ ഫസ്റ്റ് കോട്ട് ഏതായാലും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു പെർഫെക്ഷൻ ഇത്തിരി കുറവുള്ള പോലെ ഉണ്ട്, വിടവെല്ലാം കാണുന്ന പോലെ ചെറിയ ചില സ്ഥലത്തെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉണങ്ങാൻ വെച്ചതിന് ശേഷം നമുക്ക് ഒന്നും കൂടി രണ്ടാമതായിട്ട് കോട്ട് ചെയ്യണം. ഇതാ മോൻ്റെത് ഏകദേശം ഇതാ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ബോട്ടിൽ ഇത് ഉണങ്ങി കിട്ടിയിട്ട് നമുക്കിനി രണ്ടാമതായിട്ട് ഒരു കോട്ടും കൂടി ഇതേ സെയിം പോലെ തന്നെ കൊടുക്കുക. നല്ല തിക്കായിട്ട് നല്ല കൊടുക്കുക. എന്നിട്ട് പിന്നെ ശേഷം കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി വെക്കുക. ഉണങ്ങാൻ വേണ്ടി വെച്ചതിന് ശേഷം മാത്രം, നല്ല ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ബോട്ടിൽ എന്ത് ചെയ്യുമ്പോഴും അത് പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഈ മഷി അങ്ങോട്ടും ഇങ്ങോട്ടും പരന്ന ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം ഇതാ നമ്മൾ രണ്ടും നമ്മൾ ഉണങ്ങാൻ വേണ്ടി വെച്ച് ഇത് ഇനി നമുക്ക് ചിത്രം വരക്കാം. ബോട്ടിൽ നല്ലോണം ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇനി ചിത്രം വരക്കാൻ പോകണം. ആദ്യം നമ്മൾ ബുക്കിൽ ഒരു ആംഗ്രി ബേർഡിൻ്റെ ചിത്രം വരച്ച് നോക്കി, എന്നിട്ട് അത് നമ്മൾ അതുപോലെ ബോട്ടിലേക്ക് വരയ്ക്കുകയാണ്. നമുക്ക് ഈ കളേഴ്സൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിൻ്റെ കണ്ണിനും ചുണ്ടിനും ഒക്കെ കൊടുക്കാൻ വേണ്ട കളേഴ്സാണ്. ഞാൻ ആദ്യം റൈസിൻ്റെ ഗ്ലാസ്സിലാണ് ഞാൻ വരയ്ക്കുന്നത്. ഞാനൊരു സ്കെച്ച് പെന്ന്, നല്ല ഇതൊരു കാലിഗ്രാഫി പെന്നാണ്, കാലിഗ്രാഫിക്ക് വരയ്ക്കുന്ന പെന്നാണ്. നമുക്ക് ഏത് ഇഷ്ടമുള്ള പെന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ സ്കെച്ച് പെന്നോ പെൻസിലോ എന്തെങ്കിലും വെച്ചിട്ട് ഒരു ബോർഡർ ആദ്യം വരച്ചുണ്ടാക്കാം. വരക്കുമ്പോൾ ഭയങ്കര ഷാർപ്പായിട്ടുള്ള കൂർത്ത എന്താ പെന്ന് കൊണ്ടൊന്നും വരക്കാതിരിക്കുക. അപ്പോൾ കളറ് ഒരു സ്ക്രാച്ച് വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ വരച്ച് കഴിഞ്ഞിരിക്കണം. നമുക്കിനി അത് ഓരോ കളേഴ്സായിട്ട് കൊടുക്കാം. ആദ്യം ഈ താഴെ ചുണ്ടിന് നമ്മൾ ലൈറ്റ് ഓറഞ്ച് കളറാണ് കൊടുക്കുന്നത്. പിന്നെ തൊട്ട് മുകളിലത്തെ ചുണ്ടിന് നമ്മൾ യെല്ലോ കളർ കൊടുക്കും. അങ്ങനെ നമ്മൾ ഗ്ലാസ്സിൽ ഇതാ ആംഗ്രി ബേർഡ് വരച്ച് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിൽ ഞാൻ വരച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ബോട്ടിലും ആദ്യം ബോർഡർ വരയ്ക്കുക, ഇതേപോലെ തന്നെ പെയിൻറ് ചെയ്യുക. അങ്ങനെ നമ്മൾ രണ്ട് മാമി ആംഗ്രി ബേർഡും ബേബി ആംഗ്രി ബേർഡും റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കൊരു വാർണിഷിൻ്റെ കോട്ട് അടിക്കേണ്ടതുണ്ട്. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ വാർണിഷ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഇതാ മോന് ആംഗ്രി ബേർഡിനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്, അവനിതാ അത് പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ഇതുവരെ ചെയ്ത ബോട്ടിൽസ്. ബോട്ടിൽ കിട്ടാൻ ഭയങ്കര ക്ഷാമമായതുകൊണ്ടാണ് ഇതിലധികം പരീക്ഷണങ്ങളൊന്നും നടത്താത്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലീസ് സപ്പോർട്ട് മീ. താങ്ക് യു.